സോളിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെല്ലാവരും GTA 5 കഴിഞ്ഞാൽ നല്ല രീതിയിൽ കളിക്കാൻ ആഗ്രഹമുള്ളവരായിരിക്കും. അപ്പം എൻ്റെ ഒരു വീഡിയോ നിങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ അതുപോലുള്ള ഗെയിംസ് സെർച്ച് ചെയ്തിട്ടോ എൻ്റെ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടാവുക. അപ്പം അത്തരത്തിലുള്ള ഗെയിംസ് കഴിഞ്ഞാൽ കളിക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിങ്ങൾ ഫസ്റ്റ് കണ്ടുണ്ടാവില്ല കുറച്ച് ഗെയിംസിനോട്ട് കാണിക്കുന്നത്. ഓക്കെ, അത്തരത്തിലുള്ള ഗെയിംസ് നമ്മുടെ മൊബൈലിൽ കളിക്കാൻ പറ്റുന്ന ഹൈ ഗ്രാഫിക്സ് ആയിട്ടുള്ള GTA 5 പോലത്തെ ഫാൻ മെയ്ഡ് ഗെയിംസാണ് ഈ ഒരു വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. ഇപ്പം എന്താണ് GTA 5 കളിക്കണം തന്നെ നല്ല ഹൈ എൻഡ് PC ആണ്, അല്ലെങ്കിൽ ചിലപ്പോൾ PC ഉള്ളവരുണ്ടോ, ചിലപ്പോൾ പൊട്ടാറ്റ PC ആയിരിക്കും, അതിൽ GTA 5 ഒന്നും കളിക്കാൻ പറ്റില്ല. അങ്ങനത്തെ കൂട്ടുകാർക്ക് അതുപോലെ തന്നെ ആൻഡ്രോയിഡ് ഫോണിൽ GTA 5 കളിക്കാൻ ആഗ്രഹിച്ച് നടക്കുന്ന കൂട്ടുകാർക്കും വേണ്ടിയിട്ട് GTA 5 കളിക്കുന്ന ഒരു ഫീല് കിട്ടുന്ന 3 കിഡിലും ഫാൻ മെയ്ഡ് ഗെയിംസാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ എനിക്ക് കാണിച്ചു തരാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ഒരു ചെറിയ ചാനൽ 20K എന്ന് പറയുന്ന വലിയൊരു മൈൽ സ്റ്റോൺ ഇപ്പോൾ കംപ്ലീറ്റ് ചെയ്ത് നിൽക്കുവാണ്. അതിൻ്റെ കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്തതുകൊണ്ടാണ് ഇപ്പോൾ അത്രയും വലിയൊരു മൈൽ സ്റ്റോൺ എനിക്ക് മൈൽ സ്റ്റോൺ എനിക്ക് എത്താൻ പറ്റിയത്. ഓക്കെ, എനിക്ക് പല പല മിസ്റ്റേക്കും, ഞാൻ ഫുൾ വീഡിയോ ഒന്നും ചെയ്യുന്ന ഒരാളല്ല, എനിക്ക് അറിയാം. എൻ്റെ ചാനൽ കൂടുതൽ നോക്കുവാണെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ഷോർട്ട് വീഡിയോ കണ്ടൊക്കെ സബ് ചെയ്തൊന്നവരാകും. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനലിൽ കൂടുതൽ ഷോർട്ട് വീഡിയോ ആണ് ചെയ്യാറ്. ഇനി മാക്സിമം ഫുൾ വീഡിയോ ഒക്കെ ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാം ഗെയിം എക്സ്പ്ലൈനിംഗ് ഒക്കെ ആയിട്ട്. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു ചാനൽ 20K എത്താൻ കാരണം നിങ്ങൾ. അപ്പോൾ ഇനിയും നിങ്ങൾ സപ്പോർട്ട് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന പ്രതീക്ഷിക്കുന്നു. പിന്നെ ഈ ഒരു വീഡിയോയിൽ ഒരുപാടധികം മിസ്റ്റേക്ക് കഴിഞ്ഞാൽ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ബിക്കോസ് എന്താണ്, ഫുൾ വീഡിയോ ചെയ്തൊരു എക്സ്പീരിയൻസും കാര്യം വല്ലാണ്ട് എനിക്കില്ല. അതുകൊണ്ട് ഇനിയും കുറേ മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ നിങ്ങൾ എന്താണ് എന്തെങ്കിലും ബോറടിക്കുന്നോ കാര്യങ്ങളായിട്ട് എന്തെങ്കിലും ചേഞ്ച് ചെയ്യാനുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തന്നാൽ ഞാൻ അതിന് ജസ്റ്റ് ചേഞ്ച് ചെയ്ത് സെറ്റാക്കി കൊണ്ടുവരാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ നമ്മുടെ ജസ്റ്റ് ഫസ്റ്റ് ഗെയിം എന്ന് പറയുന്നത് ലോസ് ആഞ്ചലസ് പ്രൊജക്ട് വെർഷൻ 6. ഈ ഒരു ഗെയിമിൽ നോക്കുവാണെങ്കിൽ നമ്മുടെ GTA 5 മൂന്ന് ക്യാരക്ടേഴ്സ് ഉണ്ടല്ലോ. ഓക്കെ, മൈക്കിൾ, ടവർ, അതുപോലെ തന്നെ ഫ്രാങ്ക്ലിൻ. ആ മൂന്ന് ക്യാരക്ടേഴ്സ് ഈ ഒരു ഗെയിമിൽ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താണ് ഹെലികോപ്റ്റർ, അവർ യൂസ് ചെയ്യുന്ന കാറ്, അതുപോലെ ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ GTA 5 സിമിലർ ആയിട്ട് ഈ ഒരു ഗെയിമിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ പോരാത്തതിന് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു മാപ്പാണ്. കുറച്ചധികം കുഴപ്പമില്ലാത്ത കുറച്ച് മിഷൻസ് ഈ ഒരു ഗെയിമിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇനി കാണിക്കാൻ പോകുന്ന ചില ഗെയിംസ് ഉണ്ട് മിഷൻസ് ഇല്ലാത്തതിൻ്റെ, ചുമ്മാ ഓപ്പൺ വേൾഡായിട്ട് ഓടി നടക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഈ ഒരു ഗെയിമിൽ നിങ്ങൾക്ക് മിഷൻസ് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ തന്നെ രാവിലെ ആവും, രാത്രി ആവും, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ലൊരു ഗെയിമാണ്. അതുപോലെ തന്നെ ഈ ഒരു ഗെയിമിന് ഗെയിം സൈസ് ഇച്ചിരി ഉണ്ട് കേട്ടോ. പിന്നെ ഇതിലെന്ന് വെച്ചാൽ നമുക്ക് ഇതിപ്പോൾ നിങ്ങൾ കാണുന്നുണ്ട് സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ, ഇതിൻ്റെ ഗ്രാഫിക്സും കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ഗ്രാഫിക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ റോട്ടിലൂടെ നടന്നു പോകുന്ന ആൾക്കാരുണ്ട്, അവരെ കിടിച്ചിട്ട് ക്യാഷ് ഒക്കെ ഉണ്ടാക്കാനായിട്ട് പറ്റും. ഈ ഒരു ഗെയിമിന് ഗെയിം സൈസ് വരുന്നത് 1.8 GB ആണ്. 1.8 GB എന്ന് പറഞ്ഞാൽ 1800 MB മുകളിലാണ് ഈ ഒരു ഗെയിമിൻ്റെ ഗെയിം സൈസ് വരുന്നത്. ഗെയിമിന് ഓവറാക്കാനുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സ് കൊടുത്തേക്കാം. അപ്പോൾ ലിസ്റ്റിലെ രണ്ടാമത്തെ ഗെയിമിലേക്ക് പോകാം. ലിസ്റ്റിലെ സെക്കൻഡ് ഗെയിമാണ് GTA 5 RTX. അപ്പോൾ ഈ ഒരു ഗെയിം എന്ന് പറയുന്നത് ഒരു എന്താ നമുക്ക് പറയുക, ഹൈ ഗ്രാഫിക്സ് GTA 5 മൊബൈൽ എന്ന് പറയാം. ഓക്കെ, അത്രയും അധികം നല്ല രീതിയിലുള്ള ഗ്രാഫിക്സ് ഞാൻ തന്നെ കൊടുത്തില്ല. ഷാഡോയും കാര്യങ്ങളൊക്കെ ഇനി കാണുന്നുണ്ടാവില്ല മാപ്പിൽ. ഓക്കെ, പക്ഷേ ഈ ഒരു ഗെയിമിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഗെയിം ഓഫ്ലൈനാണ്, ചെറിയ ചെറിയ ഗ്ലിച്ചസും കാര്യങ്ങളും. ഫാൻ മെയ്ഡ് ഗെയിം ആണ്, ചെറിയ ചെറിയ ഗ്ലിച്ചസ്, ഇപ്പോൾ ക്യാരക്ടർ ഓടുമ്പോഴത്തേക്ക് കാണാൻ ചെറിയ ചെറിയ ഗ്ലിച്ചും കാര്യം തന്നെ ഉണ്ട്. മാപ്പ് വളരെ ചെറുതാണ്, ഗെയിം ഓഫ്ലൈനാണ്. ഓക്കെ, മിഷൻസും കാര്യങ്ങളൊന്നും അവൈലബിൾ അല്ല. മാപ്പിൽ ചുമ്മാ വണ്ടിയൊക്കെ ഓടിച്ച് നടക്കാം. വണ്ടിയുടെ ഉള്ള റിഫ്ലക്ഷനും കാര്യം തന്നെ കണ്ടാൽ അടിപൊളിയായിട്ടാണ് കൊടുത്തിട്ടുണ്ട്. അവർ ഷാഡോയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗെയിമിൻ്റെ സൈസ് വരുന്നത് 307 MB ആണ്. ലിങ്ക് കമൻറ്റ് ബോക്സിലുണ്ടാവും, ഡൗൺലോഡാക്കി കളിച്ചു. അപ്പോൾ നമ്മുടെ ലിസ്റ്റിലെ മൂന്നാമത്തെ ഗെയിമിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങളൊരു 10 സെക്കൻഡ് ഞാൻ എടുക്കുവാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ഗെയിമിംഗ് കണ്ടൻസ് ഒക്കെ നല്ല രീതിക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഫ്യൂച്ചറിൽ ഇതുപോലുള്ള ഗെയിമിംഗ് കണ്ടൻസ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാനായിട്ട് നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് അടിച്ചിട്ട് ചാനലും കൂടി സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ ഇനിയും ഞാൻ ഇതുപോലുള്ള ഗെയിമിംഗ് കണ്ടൻസിൻ്റെ വീഡിയോസ് കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വന്നോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗെയിംസ് ഉണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് കളിക്കാം. നമ്മുടെ ലിസ്റ്റിലെ അവസാനത്തെ ഗെയിമിൻ്റെ നെയിമാണ് GTA VR. ഓക്കെ, നെയിം അത്ര വലിയൊരിതൊന്നുമില്ലെങ്കിലും ഗെയിം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഗെയിമിൽ നിന്ന് വെച്ചാൽ നമ്മുടെ ക്യാരക്ടറിന് ഇഷ്ടംപോലെ കോസ്റ്റ്യൂംസ് ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ ക്യാരക്ടറിൻ്റെ ഒരു ഗാരേജ് ഉണ്ട്, അതിലിഷ്ടംപോലെ കാറുണ്ട്. ആ കാറുകളിൽ നമുക്ക് എന്താണ് കസ്റ്റമൈസ് ചെയ്തിട്ട് അതിൻ്റെ കളർ മാറ്റാം, മോഡിഫൈ ചെയ്തിട്ട് പലതും ചെയ്ത് ഇറക്കാനായിട്ട് പറ്റും. പിന്നെ അതുപോലെ തന്നെ എന്താണ് നമുക്ക് മൊബൈലിലോ അതിൽ ചീറ്റ് കോഡ് അടിച്ചിട്ട് എന്താണ് പല പല വണ്ടി വരുത്താം, പല സംഭവങ്ങളും ചെയ്ത് നമുക്ക് റോബറി. നമ്മൾ GTA 5 കണ്ടൻ്റ് ഒക്കെ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഇതിന് നടക്കും. മൊബൈലിൽ GTA 5 പോലത്തെ കണ്ടൻ്റ് ഉണ്ടാക്കണം എന്നെങ്കിൽ ഇതിന് നടക്കും. ഗെയിം സൈസും വളരെ കുറവാണ്. ഈ ഒരു ഗെയിമിൻ്റെ ഗെയിം സൈസ് വരുന്നത് വെറും 300 MB അടുത്ത് മാത്രമേ വരുന്നുള്ളൂ. 200 something എത്ര MB വരുന്നുള്ളൂ. ഗെയിമിന് എന്താണ് ഗ്രാഫിക്സ് ഇച്ചിരി കുറവാണ്, മാപ്പ് ചെറുതാണ് എന്നൊരു പ്രശ്നമുള്ളൂ. പക്ഷേ അത്യാവശ്യം നല്ല രീതിക്കുള്ള എന്താണ് ഗെയിം ഫിസിക്സും കാര്യം തന്നെ ഈ ഗെയിമിൽ കൊടുത്തിട്ടുണ്ട്, കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇഷ്ടംപോലെ കാർ അവൈലബിൾ ആണ്, നമുക്ക് ക്യാരക്ടറിൻ്റെ കോസ്റ്റ്യൂംസും കാര്യം തന്നെ അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗെയിമിന് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്നത് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഇതും വേണമെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത്. ഈ ഒരു ഗെയിമിന് പല പല ഗ്രാഫിക്സ് വരുന്ന രീതിയിൽ എന്താണ്, പിന്നെ വണ്ടിയിൽ ഞാൻ പറയാൻ മറന്നുപോയി, വണ്ടിയിൽ റേഡിയോ സ്റ്റേഷൻ മീൻസ് മ്യൂസിക് ഒക്കെ ആവില്ല, ആ സംഭവം വണ്ടിയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് എൻ്റെ ടൈം ആയിക്കുവാണ്. പല കാര്യങ്ങളും പറയാൻ മിസ് ചെയ്ത് മറന്നു പോയോ എന്ന് എനിക്ക് ചെറിയ ഡൗട്ട് ഉണ്ട്. എനിക്കൊണ്ട് പറയുന്ന പറ്റുന്ന പോലെയൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഞാൻ പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ഇതുപോലുള്ള വീഡിയോസ് കാര്യത്തിൽ കാണാനായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും സോളിയാർ സൈനിങ് ഓഫ്. ബൈ ബൈ.